Hey friends, welcome to my YouTube channel. This is my first video. It's me, Atulya, you the storyteller. ലില്ലി തൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ആശ്വാസത്തിനായി ബോക്സ്റ്റണിലെ ഒരു കെട്ടിടത്തിന് മുകളിൽ വിശ്രമിക്കുകയാണ്. അവിടെ വെച്ച് റെയിൽ എന്നൊരു ന്യൂറോ സർജനെ പരിചയപ്പെടുന്നു. അവർ പെട്ടെന്ന് തന്നെ അടുക്കുകയും ഒത്തിരിയേറെ സംസാരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് ആരോടും പറയാൻ കഴിയാത്ത പല രഹസ്യങ്ങളും ഇവർ തുറന്ന് സംസാരിക്കുന്നു. ലില്ലിയോട് തോന്നിയ അടുപ്പം റെയിൽ അവിടെ വെച്ച് തന്നെ തുറന്നു പറയുന്നു. എന്നാൽ തൻ്റെ ആദ്യ പ്രണയത്തെ മറക്കാനാവാത്ത ലില്ലി അത് വിസമ്മതിക്കുന്നു. പിന്നീട് അവർക്കിടയിലുള്ള സംസാരങ്ങൾ അത്ര പന്തിയായിരുന്നില്ല. ഇരുവരും അവിടെ വെച്ച് തന്നെ പിരിയുകയും ചെയ്യുന്നു. 6 മാസങ്ങൾക്ക് ശേഷം ലില്ലി ഒരു ഫ്ലവർ ഷോപ്പ് തുടങ്ങുന്നു. അവിടെ വെച്ച് അലീഷ എന്നൊരു യുവതിയെ ലില്ലി പരിചയപ്പെടുന്നു. രണ്ടുപേരും പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളായി മാറുന്നു. എന്നാൽ പിന്നീടാണ് റെയിൽ അലീഷയുടെ സഹോദരനാണ് എന്ന വിവരം ലില്ലി അറിയുന്നത്. ഇരുവർക്കുമിടയിലുള്ള അടുപ്പം തിരിച്ചറിഞ്ഞ അലീഷ ഈ ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്നു. എന്നാൽ തൻ്റെ ആദ്യ പ്രണയത്തെ മറക്കാനാവാത്തതും അച്ഛൻ അമ്മയോട് ചെയ്തിട്ടുള്ള ക്രൂരതകളും ഉപദ്രവങ്ങളും കണ്ടു വളർന്ന ലില്ലിക്ക് ഇനി മറ്റൊരു പ്രണയത്തെപ്പറ്റി ഓർക്കുക എന്നത് വളരെ പ്രയാസകരമായിരുന്നു. പല രാത്രികളിലും ലില്ലി അറ്റ്ലസിനെ കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞിരിക്കുന്ന ജേണലിലൂടെ കടന്നു പോകാറാണ് പതിവ്. പക്ഷെ കഴിഞ്ഞ 9 വർഷങ്ങളായി അറ്റ്ലസിനെ പറ്റി യാതൊരുവിധ വിവരങ്ങളും ലില്ലിക്കില്ല. തനിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന എല്ലായിടത്തും ലില്ലി അറ്റ്ലസിനായി തിരഞ്ഞു. പക്ഷെ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. മതി, ഇനി ഈ വേദനയ്ക്കൊരു അറുതി ആവശ്യമാണ്. റെയിലാണ് ഇനി തൻ്റെ ജീവിതത്തിലെ പുരുഷനെന്ന് മനസ്സിലാക്കിയ ലില്ലി റെയിലിനെ പ്രണയിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരിക്കൽ റെയിലും ലില്ലിയും ലില്ലിയുടെ അമ്മയായ ജെന്നിയും ചേർന്ന് ബോക്സ്റ്റണിൽ പുതിയതായി തുടങ്ങിയ ഭക്ഷണശാലയിൽ എത്തുകയാണ്. അവിടെ വെച്ച് യാദൃശ്ചികമായി അറ്റ്ലസിനെ ലില്ലി കാണുന്നു. അറ്റ്ലസിനെ കണ്ടപാടെ അമ്മ അവനെ ഒത്തിരിയേറെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ 9 വർഷങ്ങളായി ലില്ലി അറ്റ്ലസിനെ കണ്ടിട്ടില്ല. അവർക്കിടയിലുള്ള ഈ ദൂരം ലില്ലിയെ വേദനിപ്പിച്ചെങ്കിലും താൻ ഇപ്പോൾ റെയിലിൻ്റെ ജീവിതത്തിലാണ്. റെയിലുമായിട്ടുള്ള ജീവിതം ലില്ലി ഒത്തിരിയേറെ ആസ്വദിക്കുന്നുണ്ട്. ഇനി അറ്റ്ലസിന് തൻ്റെ ജീവിതത്തിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. കഴിഞ്ഞ 9 വർഷങ്ങളായി തന്നെ തിരക്കി വരാത്ത അറ്റ്ലസിന് തൻ്റെ ജീവിതത്തിൽ യാതൊരുവിധ സ്ഥാനവുമില്ലെന്ന് പൂർണ്ണ ബോധത്തോടെ ലില്ലി ഇരിപ്പുറപ്പിച്ചു. എന്നാൽ അന്ന് തൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാണാതിരുന്ന റെയിലിൻ്റെ മറ്റൊരു മുഖം ലില്ലി കാണുകയാണ്. റെയിൽ അവളെ ഒത്തിരിയേറെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം റെയിൽ ലില്ലിയോട് വന്ന് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്യുന്നു. താൻ ഒരിക്കലും ലില്ലിയുടെ അച്ഛനെ പോലെ ഒരാളല്ലെന്നും തനിക്കൊരിക്കലും അങ്ങനെ ഒരാളാവാൻ കഴിയില്ലെന്നും ഇനി ഒരിക്കലും ലില്ലിയെ വേദനിപ്പിക്കില്ല എന്നും റെയിൽ ലില്ലിക്ക് ഉറപ്പ് നൽകുന്നു. എന്നാൽ ഒരേ സമയം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും താൻ എന്തുകൊണ്ടാണ് ഇത്രയേറെ വേദനിക്കുന്നത് എന്നും തിരിച്ചറിയാൻ കഴിയാതെ പതറി നിൽക്കുകയാണ് ലില്ലി. താൻ തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അനുഭവിക്കാൻ ഇടയാവരുത് എന്ന് ആഗ്രഹിച്ച വേദനയാണ് ഇന്ന് അവൾ അറിഞ്ഞത്. എന്നാൽ താൻ തൻ്റെ അമ്മയെ പോലെ ആവില്ല എന്നും ഇനി ഒരിക്കൽ കൂടെ ഇത് ആവർത്തിച്ചാൽ റെയിലിൻ്റെ ജീവിതത്തിൽ താൻ ഉണ്ടാവില്ല എന്നും ലില്ലി റെയിലിനോട് പറഞ്ഞു. എങ്കിലും റെയിൽ അങ്ങനെ ഒരു മനുഷ്യനല്ലെന്ന് ലില്ലി സ്വയം പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം ലില്ലിയും റെയിലും അലീഷയും അലീഷയുടെ ഭർത്താവായ മാർഷലും ചേർന്ന് അതേ റെസ്റ്റോറൻറ്റിൽ ചെന്നു. അവിടെ വെച്ച് ലില്ലിയുടെ മുറിവുകൾ കണ്ട അറ്റ്ലസിന് റെയിൽ ലില്ലിയെ ഉപദ്രവിച്ചിരുന്നു എന്ന് മനസ്സിലാവുകയും ചെയ്തു. കൈ കഴുകാനായി റെസ്റ്റ് റൂമിൽ ചെന്ന ലില്ലിയെ അറ്റ്ലസ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ലില്ലി ഒരിക്കലും ലില്ലിയുടെ അമ്മയെപ്പോലെ ആവരുതെന്നും പ്രതികരിക്കണമെന്നും അറ്റ്ലസ് ആവശ്യപ്പെടുന്നു. ഇത് കണ്ടുവന്ന് റെയിലിന് ലില്ലിയോട് ഒത്തിരിയേറെ ദേഷ്യം തോന്നുകയും ലില്ലിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ലില്ലിയുടെ അമ്മയുടെ അവസ്ഥ ഒരിക്കലും ലില്ലിക്ക് വരരുത് എന്നാഗ്രഹിച്ച അറ്റ്ലസ് റെയിലുമായി വഴക്കുണ്ടാക്കുകയും അവനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. റെയിലിന് ഇത് ഒത്തിരിയേറെ നാണക്കേടുണ്ടാക്കി എന്നു മാത്രമല്ല ലില്ലിയോടുള്ള അവിശ്വസ്തതയ്ക്ക് കാരണമാവുകയും ചെയ്തു. അവിടെ വെച്ച് താൻ റെയിലിനെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ലില്ലി റെയിലിനെ പറഞ്ഞു മനസ്സിലാക്കിയത്. പിന്നീട് ഒരു ദിവസം ലില്ലിയെ കാണാനായി അറ്റ്ലസ് ഫ്ലവർ ഷോപ്പിൽ വരികയും അവിടെ വെച്ച് എനിക്ക് റെയിലിനെയാണ് ഇഷ്ടമെന്നും ഞാൻ അവനെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുവെന്നും ലില്ലി പറയുന്നു. എന്നാൽ ലില്ലിയെ ലില്ലിയുടെ അമ്മയുമായി താരതമ്യം ചെയ്യുന്നതിൽ മാപ്പ് പറയാനാണ് ഞാനിവിടെ വന്നതെന്നും ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ തന്നെ വിളിക്കാൻ മടിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അറ്റ്ലസ് തൻ്റെ ഫോൺ നമ്പർ ലില്ലിയെ ഏൽപ്പിക്കുന്നു. അറ്റ്ലസിൻ്റെ പെട്ടെന്നുള്ള കടന്നുവരവും ഈ കെയറിങ്ങുമെല്ലാം അവളെ പഴയകാല ഓർമ്മകളിലേക്ക് എത്തിക്കുന്നു. ലില്ലി അറ്റ്ലസിനെ ആദ്യമായി കാണുന്നത് തൻ്റെ വീടിനടുത്തുള്ള ആരും താമസിക്കാതെ അടഞ്ഞു കിടന്നിരുന്ന ഒരു ഭവനത്തിൽ ഒളിച്ചു താമസിക്കുന്നതായിട്ടാണ്.
കൂട്ടിന് ആരും തന്നെ ഇല്ലാത്ത അറ്റ്ലസിന് അത്യാവശ്യം വേണ്ട എല്ലാ ഭക്ഷണ സാധനങ്ങളും മറ്റു കാര്യങ്ങളും ലില്ലി എത്തിച്ചു നൽകി. വളരെ നല്ല സുഹൃത്തുക്കളായിരുന്ന ഇവർ പതിയെ പ്രണയത്തിലാവുകയായിരുന്നു. പക്ഷെ പിന്നീടൊരു ദിവസം ബോക്സ്റ്റണിൽ നിന്നും തൻ്റെ അങ്കിൾ വിളിച്ചിരുന്നുവെന്നും മിലിറ്ററി ചേരാനായി താൻ ഇവിടെ നിന്ന് പോവുകയാണെന്നും അറ്റ്ലസ് ലില്ലിയോടായി പറഞ്ഞു. അറ്റ്ലസിനെ പിരിയുക എന്നത് ലില്ലിയെ ഒത്തിരി വേദനിപ്പിച്ചു. അവസാന ദിവസം ഞാൻ തന്നെ തേടി വരുമെന്നും നമ്മൾ ഒരുമിച്ച് സന്തോഷപൂർവ്വം ജീവിക്കുമെന്നും വാക്ക് നൽകി ലില്ലിയുടെ റൂമിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ അറ്റ്ലസിനെ ലില്ലിയുടെ അച്ഛൻ കാണുകയാണ്. അവിടെ വെച്ച് തന്നെ ലില്ലിയുടെ അച്ഛൻ ഒത്തിരിയേറെ ഉപദ്രവിക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അറ്റ്ലസിനെ പിന്നീട് ഒരിക്കലും ലില്ലി കണ്ടിട്ടില്ല. അവൻ അവൻ്റെ വാക്ക് പാലിച്ചില്ല. അറ്റ്ലസിനായി ഇത്രയും കാലം കാത്തിരുന്ന ലില്ലിയെ ഒരിക്കൽ പോലും അറ്റ്ലസ് തേടി വന്നിട്ടില്ല. അവൻ അവൻ്റെ വാക്ക് പാലിച്ചില്ല. ഇനി റേയിലാണ് തൻ്റെ ജീവിതത്തിലെ എല്ലാമെന്നും ഇനി അതിനൊരു മാറ്റവും ഇല്ലെന്നും ലില്ലി തീരുമാനിക്കുന്നു. ലില്ലി റെയിലിൻ്റെ പാരൻസുമായി സംസാരിച്ച് വിവാഹത്തിനൊരുങ്ങുന്നു. ലില്ലിയും റെയിലും വിവാഹിതരാകുന്നു. പക്ഷെ പിന്നീടൊരു ദിവസം ലില്ലിയുടെ ഫോൺ കേസിന് പിന്നിൽ നിന്ന് അറ്റ്ലസിൻ്റെ നമ്പർ ലഭിച്ചപ്പോൾ അത് റെയിലിനെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ എന്താ സംഭവിച്ചത് എന്ന് റെയിലിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ലില്ലി ഒത്തിരിയേറെ ശ്രമിച്ചുവെങ്കിലും പക്ഷേ റെയിൽ അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല സ്റ്റെയർ കേസിലൂടെ ഓടി വന്ന ലില്ലിയെ തള്ളി മാറ്റുകയും ചെയ്തു. ആദ്യം താൻ ചെയ്ത തെറ്റ് സമ്മതിക്കാനോ തിരുത്താനോ റെയിൽ തയ്യാറായില്ല. ലില്ലി നടന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും ലില്ലിയെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കുകയാണ് റെയിൽ ചെയ്തത്. പിന്നീട് റെയിൽ അലീഷയുടെ സഹായത്തോടെ ലില്ലിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയും റെയിലിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരിക്കലും മറക്കാനാവാത്ത ഒരു കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. റെയിലിന് 6 വയസ്സായിരുന്നപ്പോൾ അവൻ്റെ കയ്യിൽ നിന്നറിയാതെ തോക്ക് പൊട്ടുകയും അവൻ്റെ സഹോദരൻ മരിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൽ നടന്ന ഈ കാര്യം തന്നെ അലറ്റുകയാണെന്നും കുറ്റബോധം നിറഞ്ഞ് വീർപ്പുമുട്ടി ജീവിക്കുകയാണ് താനെന്നും റെയിൽ പറയുന്നു. അത് ലില്ലിയെ ഒത്തിരിയേറെ വിഷമിപ്പിക്കുകയും റെയിലിനെ മനസ്സിലാക്കാൻ തനിക്ക് കഴിയുന്നില്ല എന്നും ഇനി എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ പറയാൻ മടിക്കരുത് എന്നും ലില്ലി ആവശ്യപ്പെടുന്നു. പക്ഷെ പിന്നീടൊരു ദിവസം റെയിൽ അതീവ ക്രൂരനായി ലില്ലിയോട് പെരുമാറുകയാണ്. ലില്ലിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക വരെ ചെയ്തു. തൻ്റെ ഈ വേദനകൾക്കിടയിൽ നിസ്സഹായയായി നിൽക്കാനാണ് ലില്ലിക്ക് കഴിഞ്ഞത്. ലില്ലി സഹായത്തിനായി അറ്റ്ലസിനെ വിളിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന ലില്ലി താൻ പ്രഗ്നൻ്റ് ആണെന്ന് സത്യം മനസ്സിലാക്കുന്നു. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ലില്ലി അറ്റ്ലസിനൊപ്പമാണ് താമസിച്ചത്. തിരിച്ചു ചെല്ലാൻ ലില്ലിക്ക് പേടിയായിരുന്നു. റെയിലുമായി സംസാരിക്കാനോ അവനെ കാണാനോ ഉള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ലില്ലി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റെയിൽ ലില്ലിയെ ഫ്ലവർ ഷോപ്പിൽ വെച്ച് കാണുന്നു. താൻ ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണെന്നും ഇനി 3 മാസങ്ങൾക്ക് ശേഷമേ മടങ്ങി വരികയുള്ളൂ എന്നും പറയുന്നു. പക്ഷെ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങാൻ ലില്ലിക്ക് കഴിഞ്ഞില്ല. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കൂടെ ലില്ലി അറ്റ്ലസിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ വെച്ച് അറ്റ്ലസിന് ഇപ്പോഴും ലില്ലിയെ ഇഷ്ടമാണെന്ന കാര്യം ലില്ലി തിരിച്ചറിയുന്നു. താൻ ലില്ലിയെ തിരഞ്ഞു വന്നിരുന്നുവെന്നും അപ്പോൾ ലില്ലി ഭയങ്കര ഹാപ്പി ആയിരുന്നുവെന്നും ലില്ലിക്കായി തൻ്റെ ജീവിതം ഇനിയും വളരണമെന്ന് തോന്നിയ അറ്റ്ലസ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തത്. അവളെ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ എത്തിച്ചതിന് ശേഷം അറ്റ്ലസ് തൻ്റെ ഇഷ്ടം ലില്ലിയോട് തുറന്നു പറയുന്നു. തനിക്ക് ലില്ലിയെ മനസ്സിലാവുമെന്നും ഇപ്പോൾ ലില്ലിക്ക് ആവശ്യമായിട്ടുള്ളത് അവൾക്കായിട്ടുള്ള കുറച്ച് സമയങ്ങളാണെന്നും അറ്റ്ലസ് പറഞ്ഞു. ഇനി എന്നെങ്കിലും മറ്റൊരു റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ തന്നെ പരിഗണിക്കണം എന്നും അവൻ പറയുന്നു. തൻ്റെ പ്രഗ്നൻസി അലീഷയും അമ്മയും ലില്ലി അറിയിക്കുന്നു. കുഞ്ഞിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റെയിലുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ നിർബന്ധിക്കുമോ എന്നൊരു ഭയം ലില്ലിക്കുണ്ടായിരുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ലില്ലിയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ലില്ലിക്ക് റെയിലുമായിട്ടുള്ള ജീവിതം തുടരാൻ ആഗ്രഹമില്ലെങ്കിൽ തുടരണ്ട എന്ന് തന്നെയാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്. ലില്ലിയുടെ പ്രഗ്നൻസിയുടെ അവസാന മാസങ്ങളിലാണ് റെയിൽ വിവരങ്ങൾ അറിയുന്നത്. കുഞ്ഞുണ്ടാകുന്നതുവരെ തനിക്ക് സമയം നൽകണമെന്നും അതിനുശേഷം നമ്മളുടെ ബന്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്നും ലില്ലി ആവശ്യപ്പെടുന്നു. പ്രഗ്നൻസി പീരീഡിൽ പല സമയങ്ങളിലും റെയിലിനെ തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ലില്ലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനൊരു അവസാന തീരുമാനമെടുക്കാൻ ലില്ലിക്ക് കഴിഞ്ഞിരുന്നില്ല. ലില്ലി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നു. ഞാൻ വളർന്നതുപോലെ ഒരിക്കലും എൻ്റെ മകൾ വളരരുത്, ആ സാഹചര്യം എന്താണെന്ന് എൻ്റെ മകൾ അറിയരുത് എന്നാഗ്രഹിച്ച ലില്ലി റെയിലിനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഒരിക്കൽ എൻ്റെ അമ്മ അനുഭവിച്ചത് ഞാൻ അനുഭവിച്ചു, ഇനി എൻ്റെ മകളും വേണ്ട. ഇത് ഇന്ന് ഇവിടെ നമ്മളിലായി അവസാനിക്കുന്നു. ഇറ്റ് എൻഡ്സ് വിത്ത് us.